അവൻ പറഞ്ഞ വാക്കുകളെക്കാളും ചെയ്ത പ്രവൃത്തികളെക്കാളും വലിയ അത്ഭുതം അവൻ തന്നെയായിരുന്നു. ക്രിസ്തുവിനെക്കുറിച്ച് റൂമി പറഞ്ഞ വാക്കുകളാണിവ. ക്രിസ്തുവിൻ്റെ മൊഴികൾ കാലദേശാന്തരങ്ങൾക്ക് അതീതമായി ഇന്നും നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കുവാനുള്ള കാരണം അവൻ്റെ വാക്കുകൾ അവൻ സ്വന്തം ജീവിതം കൊണ്ട് തന്നെ അടയാളപ്പെടുത്തിയതുകൊണ്ടാണ്. ഓരോ വാക്കിലും അവൻ സ്വന്തം ജീവിതം ഒളിപ്പിച്ചു വച്ചിരുന്നു. ബന്ധത്തെ നിർവചിക്കേണ്ടത് രക്തം കൊണ്ടല്ല, മറിച്ച് കർമ്മം കൊണ്ടാണെന്ന് ക്രിസ്തു ജീവിതത്തിലൂടെ നമ്മെ പഠിപ്പിച്ചു. അത് ദൈവത്തോടുള്ള ബന്ധമായാലും ശരി, മനുഷ്യരോടുള്ള ബന്ധമായാലും ശരി. നല്ല സമറിയാക്കാരൻ്റെ ഉപമ തുടങ്ങുന്നത് നിത്യജീവൻ ഞാൻ അവകാശമാക്കുവാൻ ഞാൻ എന്ത് ചെയ്യണം എന്ന ചോദ്യത്തോടുകൂടിയാണ്. ഉത്തരമായി ക്രിസ്തു വിശുദ്ധ ഗ്രന്ഥത്തിലെ നിയമത്തിൽ നിന്ന് തുടങ്ങിയെങ്കിലും അവസാനിപ്പിക്കുന്നത് മനുഷ്യൻ്റെ കാരുണ്യ പ്രവർത്തനത്തിലാണ്. അതായത് നാം വിശ്വസിക്കുന്ന മതമോ പ്രത്യയശാസ്ത്രങ്ങളോ നിയമങ്ങളോ അല്ല പ്രാധാന്യം, മറിച്ച് കരുണ നിറഞ്ഞ ജീവിതമാണ്. മതവും പ്രത്യയശാസ്ത്രങ്ങളും നിയമങ്ങളുമെല്ലാം വെറും ചൂണ്ടുപലകകൾ മാത്രമാണ്. അവയ്ക്ക് അവയിൽ തന്നെ നമ്മെ രക്ഷിക്കുവാനുള്ള കഴിവൊന്നുമില്ല. വഴിയിൽ വീണുകിടന്ന ആ മനുഷ്യനെ കടന്നുപോയത് രണ്ടുപേരാണ്, ഒരു പുരോഹിതനും ലേവായനും. മതത്തിലും മതനിഷ്ഠകളിലും അടിസ്ഥാനമിട്ട ജീവിതം നയിച്ച രണ്ടുപേർ. അവർ ആരെന്ന ചോദ്യത്തേക്കാൾ എന്തുകൊണ്ട് എന്ന ചോദ്യമാണ് ഇവിടെ പ്രസക്തമെന്ന് തോന്നുന്നു. എന്തുകൊണ്ടാണ് മൃതപ്രാണനായ ആ മനുഷ്യനെ അവർ നിസ്സംഗതയോടെ കടന്നുപോയത്? ഉത്തരം വളരെ ലളിതമാണ്. അവർ വിശ്വസിച്ചിരുന്ന മതത്തിലെ നിയമങ്ങൾ അതിന് അവരെ അനുവദിക്കുന്നില്ല. കാരണം മൃതശരീരത്തെ സ്പർശിക്കുന്നവൻ 7 ദിവസത്തേക്ക് അശുദ്ധനായിരിക്കുമെന്ന് സംഖ്യയുടെ പുസ്തകം 19-ാം അധ്യായത്തിൽ വ്യക്തമായി പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിയമപരമായി അവർ കുറ്റമൊന്നും ചെയ്തിട്ടില്ല. കാരുണ്യ പ്രവർത്തനങ്ങളെ മതത്തിലെ നിയമങ്ങളുടെ പേരിൽ തമസ്കരിക്കാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടം ജനങ്ങൾ. ഈ നിസ്സംഗത അവർ വെച്ചു പുലർത്തിയത് തങ്ങൾ വിശ്വസിച്ച മതത്തിൻ്റെ പിൻബലത്താലാണ് എന്ന് ചിന്തിക്കുമ്പോൾ എൻ്റെ മനസ്സ് കുറേ കഠിനമാകുന്നുണ്ട്. മുറിവേറ്റ് കിടന്ന ആ മനുഷ്യന് രക്ഷകനായി എത്തിയത് ഒരു സമറിയക്കാരനാണ്. ഒരു യഹൂദനെ സംബന്ധിച്ചിടത്തോളം സമറിയക്കാരൻ എന്നും ശത്രു തന്നെയാണ്. സമറിയക്കാരൻ എന്ന പേര് പോലും ഒരു യഹൂദൻ ഉച്ചരിക്കാറില്ല. അതുകൊണ്ടാണ് ആരായിരുന്നു ആ മനുഷ്യൻ്റെ അയൽക്കാരനെന്ന ചോദ്യത്തിന് നിയമജ്ഞൻ ഇപ്രകാരമാണ് ഉത്തരം നൽകുക: അവനോട് കരുണ കാണിച്ചവൻ, അല്ലാതെ ആ സമറിയക്കാരൻ എന്നല്ല. രണ്ട് യാഥാർത്ഥ്യങ്ങൾ തമ്മിലുള്ള സംഘർഷമാണ് ഇവിടെ നടക്കുക: നിയമത്തിൻ്റെ അനുഷ്ഠാനവും നിയമത്തിൻ്റെ പൂർത്തീകരണവും. മതം നമ്മോട് ആവശ്യപ്പെടുക നിയമത്തിൻ്റെ അനുഷ്ഠാനങ്ങളെക്കുറിച്ചാണ്. എന്നാൽ സ്നേഹം നമ്മെ നിർബന്ധിക്കുക നിയമത്തിൻ്റെ പൂർത്തീകരണത്തെക്കുറിച്ചാണ്. നിയമത്തിൻ്റെ അനുഷ്ഠാനം കാർക്കശം തുളുമ്പുന്ന വേലിക്കെട്ടുകൾ കെട്ടി മനുഷ്യരെ മനുഷ്യരിൽ നിന്നകറ്റി സമുദായത്തിൻ്റെ പേരിലെല്ലാം അവരെ സംരക്ഷിക്കും. എന്നാൽ നിയമത്തിൻ്റെ പൂർത്തീകരണം ഈ വേലിക്കെട്ടുകളെല്ലാം തകർത്ത് എല്ലാ മനുഷ്യരും ഒന്നാണെന്ന് പഠിപ്പിക്കും. നിയമത്തിൻ്റെ അനുഷ്ഠാനം സമുദായത്തിൻ്റെ പേരിലും ജാതിയുടെ പേരിലും വർണ്ണത്തിൻ്റെയും പേരിലുമെല്ലാം മനുഷ്യരെ മനുഷ്യരിൽ നിന്ന് അകറ്റും. എന്നാൽ നിയമത്തിൻ്റെ പൂർത്തീകരണം മനുഷ്യനെ മനുഷ്യനോട് അടുപ്പിക്കും. യഹൂദർ അവരുടെ മതം അനുശാസിക്കുന്ന നിയമങ്ങളെല്ലാം കാർക്കശ്യത്തോടെ തന്നെ അനുഷ്ഠിച്ചവരായിരുന്നു. അതുകൊണ്ട് തന്നെ ദൈവം അവരുടെ മാത്രമാണെന്ന് അവർ കരുതി. എന്നാൽ ദൈവപുത്രനായ ക്രിസ്തു നിയമത്തെ പൂർത്തീകരിച്ചവനാണ്. അവൻ ദൈവത്തെ, ദൈവത്തിൻ്റെ സ്നേഹത്തെ, അവൻ്റെ കാരുണ്യത്തെ എല്ലാ മനുഷ്യർക്കുമായി നൽകി. പ്രിയമുള്ളവരെ, ക്രിസ്തു നമുക്ക് നൽകിയത് ഒരേയൊരു നിയമം മാത്രമേ ഉള്ളൂ. അത് സ്നേഹമാണ്. ഈ സ്നേഹത്തിൻ്റെ മുൻപിൽ തോൽക്കാത്ത ഒരു മതത്തിൻ്റെ നിയമവും ഉപയോഗപ്രദമല്ല എന്ന് നാം തിരിച്ചറിയണം. പ്രിയമുള്ളവരെ, നന്മ ചെയ്യുവാൻ നമ്മെ വിലക്കുന്നത് നിയമങ്ങളാണെങ്കിൽ ആ നിയമങ്ങളെ പൊട്ടിച്ചെറിയുവാനുള്ള സമയമായി. മനുഷ്യനോടടുക്കുവാൻ നമുക്ക് പ്രതിബന്ധമായി നിൽക്കുന്നത് നാം വിശ്വസിക്കുന്ന മതമാണെങ്കിൽ ആ മതം ഉപേക്ഷിക്കുവാൻ സമയമായി. നീ വിശ്വസിക്കുന്ന ദൈവവും നീ വിശ്വസിക്കുന്ന മതവും പ്രത്യയശാസ്ത്രങ്ങളുമെല്ലാം നിന്റെ സഹോദരൻ്റെ ജീവനെ അപഹരിക്കുവാൻ നിന്നോട് ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ ആ ദൈവത്തെയും ആ മതത്തെയും ആ പ്രത്യയശാസ്ത്രത്തെയുമെല്ലാം ചവറ്റുകുട്ടയിലെറിയേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു.
സ്നേഹത്തിന് പ്രതിബന്ധമായി നിൽക്കുന്നത് നിന്റെ സ്ഥാനമാനങ്ങളാണെങ്കിൽ ആ സ്ഥാനമാനങ്ങൾ നിനക്ക് വെറും കോമാളി വേഷമാണെന്ന് തിരിച്ചറിയാൻ ഇനിയും വൈകരുത്. പ്രിയമുള്ളവരെ, മനുഷ്യനോട് അടുപ്പിക്കാത്തതൊന്നും ദൈവത്തിൽ നിന്ന് വന്നതല്ല. കാരണം ദൈവം മനുഷ്യനെ തേടി വന്നവനാണ്. ഇതിൻ്റെ പൊരുൾ തിരിച്ചറിയുമ്പോൾ മാത്രമേ നമുക്ക് യഥാർത്ഥ അയൽക്കാരനായി മാറുവാൻ സാധിക്കൂ. ആമേൻ.